ഈ വീഡിയോയിൽ മറ്റ് സോഫ്റ്റ്വെയറിൽ വരച്ച ചിത്രഭാഗങ്ങൾ ഉപയോഗിച്ച് അനിമേഷൻ നിർമ്മിക്കുന്ന വിധം പരിചയപ്പെടുത്തുന്നു. ഈ സീനാണ് ഇവിടെ ദൃശ്യവൽക്കരണത്തിനായി ഉപയോഗിക്കുന്നത്. ഇതിനാവശ്യമായ ചിത്രങ്ങൾ ഡെസ്ക്ടോപ്പിലുള്ള ടുപ്പി IMGS എന്ന ഈ ഫോൾഡറിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ ചിത്രഭാഗങ്ങളെല്ലാം കൂട്ടിച്ചേർത്താൽ ഈ ഒരു പൂർണ്ണരൂപമാണ് നമുക്ക് ലഭിക്കുക. ഈ പ്രവർത്തനങ്ങൾക്കായി ഒരു പ്രൊജക്റ്റ് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് ആ ചിത്രഭാഗങ്ങളെ ഉൾപ്പെടുത്തേണ്ടത്. അതിനായി ഇൻസെർട്ട് ബിറ്റ്മാപ്പ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഡെസ്ക്ടോപ്പ് ടുപ്പി IMGS എന്ന ഫോൾഡർ തുറന്ന് സ്റ്റെപ്പ് 1 എന്ന ഫോൾഡറിലെ ഓരോ ചിത്രഭാഗങ്ങളെയും സെലക്ട് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്ത് ക്യാൻവാസിലേക്ക് ഉൾപ്പെടുത്തുക. ആദ്യം നമുക്ക് റൈറ്റ് ഫുട്ട് എന്ന ഈ ചിത്രത്തെ ഉൾപ്പെടുത്താം. ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ഇനി മറ്റ് ചിത്രങ്ങളെയും ഓരോന്നായി ഇതുപോലെ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്ത് ക്യാൻവാസിലേക്ക് ഉൾപ്പെടുത്തുക. ഇപ്പോൾ എല്ലാ ചിത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തി കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ചിത്രഭാഗങ്ങളെ കൂട്ടിച്ചേർത്ത് ഒരു പൂർണ്ണരൂപമാക്കി മാറ്റേണ്ടതുണ്ട്. അതിന് മറ്റൊരു രീതിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നാം നേരത്തെ തയ്യാറാക്കി വെച്ച പൂർണ്ണരൂപത്തെ ക്യാൻവാസിലേക്ക് ഉൾപ്പെടുത്തി അതിനു മുകളിൽ ഈ ചിത്രം അടുക്കി വെക്കുന്ന ഒരു രീതി. ഇങ്ങനെയാണെങ്കിൽ ചിത്രഭാഗങ്ങളുടെ സ്ഥാനം നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനായി ബാക്ക്ഗ്രൗണ്ട് മോഡ് സെലക്ട് ചെയ്യുക. ഇനി ഇൻസെർട്ട് ബിറ്റ്മാപ്പ് ക്ലിക്ക് ചെയ്ത് നാം നേരത്തെ തയ്യാറാക്കി വെച്ച ചിത്രങ്ങളിലെ ഫിഗർ 1 എന്ന ചിത്രം സെലക്ട് ചെയ്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്ത് ക്യാൻവാസിലേക്ക് ഉൾപ്പെടുത്താം. ഇനി നമുക്ക് ഈ ചിത്രത്തെ ക്യാൻവാസിന് ആനുപാതികമായി ചെറുതാക്കാം. ഇനി ചിത്രത്തെ ഇങ്ങോട്ട് നീക്കി വെക്കാം. ഇനി നമുക്ക് ഫ്രെയിംസ് മോഡിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇനി ഈ ചിത്രത്തിന് മുകളിൽ മറ്റ് ചിത്രഭാഗങ്ങളെ അടുക്കി വെക്കാം. ഇത് വളരെയധികം സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. ഈ പ്രവർത്തനം ചെയ്യാനായി നമുക്ക് ക്യാൻവാസിനെ ഒന്ന് സൂം ചെയ്യാം. സൂം ചെയ്യാനായി കൺട്രോൾ കീ അമർത്തിപ്പിടിച്ച് മൗസിലെ സ്ക്രോൾ ബട്ടൺ ഉപയോഗിച്ചാൽ മതി. ഇനി അടുത്ത രൂപത്തെയും ഇങ്ങോട്ട് മാറ്റിവെക്കാം. ഇങ്ങനെ ഈ ചിത്രഭാഗങ്ങളെല്ലാം സെലക്ട് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ചെറുതാക്കി അവയുടെ യഥാർത്ഥ സ്ഥാനത്ത് വെച്ച് ഒരു പൂർണ്ണ രൂപത്തെ നമുക്ക് നിർമ്മിക്കാവുന്നതാണ്. ഇനി അവസാനത്തെ ചിത്രഭാഗത്തെയും മാറ്റിവെക്കാം. ഈ ചിത്രത്തെ രണ്ടാമത്തെ ഫ്രെയിമിലേക്ക് കോപ്പി ചെയ്യുന്നതിന് പകരം നേരത്തെ നാം തയ്യാറാക്കി വെച്ച ഈ കഥാപാത്രത്തിന്റെ മറ്റൊരു ചിത്രത്തെ രണ്ടാമത്തെ ഫ്രെയിമിലേക്ക് ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിനായി രണ്ടാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുക. ഇനി ഇൻസെർട്ട് ബിറ്റ്മാപ്പ് ഡെസ്ക്ടോപ്പ് ടുപ്പി ഇമേജസിലെ സ്റ്റെപ്പ് 2 എന്ന ഫോൾഡർ തുറന്ന് കഴിഞ്ഞ ഫ്രെയിമിൽ നാം ചെയ്തതുപോലെ ഓരോ ചിത്രഭാഗങ്ങളെയും സെലക്ട് ചെയ്ത് ഓരോന്നായി ക്യാൻവാസിലേക്ക് ഓപ്പൺ ചെയ്യുക. ഈ ചിത്രഭാഗങ്ങളെയും നമുക്ക്
നേരത്തെ ചെയ്തതുപോലെ ക്രമീകരിക്കേണ്ടതുണ്ട്. അതിനായി വീണ്ടും ബാക്ക്ഗ്രൗണ്ട് മോഡ് സെലക്ട് ചെയ്യുക. ശേഷം ഇൻസേർട്ട് ബിറ്റ്മാപ്പ് വഴി നാം നേരത്തെ സേവ് ചെയ്തിരിക്കുന്ന ഫോൾഡറിലെ ഫിഗർ 2 എന്ന ചിത്രം സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഈ ചിത്രത്തെ ഫ്രെയിം 1 ൽ നാം ഉൾപ്പെടുത്തിയ ചിത്രത്തിന്റെ അതേ വലിപ്പത്തിലേക്ക് ക്രമീകരിക്കേണ്ടതുണ്ട്. അതിനായി നമുക്ക് ചിത്രത്തെ ഫ്രെയിം 1 ലെ ചിത്രത്തിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ച് ക്രമീകരിക്കാം. നമുക്ക് വീണ്ടും ഫ്രെയിംസ് മോഡിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇനി ഈ ചിത്രഭാഗങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു പൂർണ്ണ ചിത്രമാക്കി മാറ്റാം. ഇപ്പോൾ രണ്ട് ഫ്രെയിമിലെ ചിത്രങ്ങളെയും നാം പൂർണ്ണമാക്കി കഴിഞ്ഞു. ഇനി ബാക്ക്ഗ്രൗണ്ട് മോഡ് സെലക്ട് ചെയ്ത് നമുക്ക് ഈ രണ്ട് ചിത്രങ്ങളെയും ഡിലീറ്റ് ചെയ്യാം. വീണ്ടും ഫ്രെയിംസ് മോഡിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇനി മറ്റ് ഫ്രെയിമുകളിൽ ചിത്രം ഉൾപ്പെടുത്തി സ്ഥാനം മാറ്റിവെക്കുക. ഇവിടെ ചിത്രഭാഗങ്ങളെല്ലാം വെവ്വേറെ തന്നെ തയ്യാറാക്കിയതുകൊണ്ട് കഥാപാത്രത്തിന്റെ ഓരോ ശരീരഭാഗത്തിനും നമുക്ക് പ്രത്യേകം പ്രത്യേകം ചലനം നൽകാൻ സാധിക്കും. ഇങ്ങനെ ശരീരഭാഗങ്ങൾക്ക് ചലനം നൽകാനായി ചലിപ്പിക്കേണ്ട ചിത്രം ഉൾക്കൊള്ളുന്ന ഫ്രെയിം സെലക്ട് ചെയ്യുക. തുടർന്ന് ചിത്രത്തിൽ ക്ലിക്ക് ചെയ്ത് മധ്യഭാഗത്ത് കാണുന്ന ഈ പോയിന്റിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് വശങ്ങളിൽ കാണുന്ന നോഡിൽ സെലക്ട് ചെയ്ത് ചിത്രത്തെ റൊട്ടേറ്റ് ചെയ്യിക്കാവുന്നതാണ്. ഇങ്ങനെ കഥാപാത്രങ്ങളുടെ ശരീരഭാഗങ്ങൾക്ക് പ്രത്യേകം ചലനം നൽകണമെങ്കിൽ ആവശ്യമായ ചിത്രഭാഗങ്ങളിൽ ക്ലിക്ക് ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓരോ ചിത്രത്തിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇങ്ങനെ ഓരോ ഫ്രെയിമിലും ആവശ്യമായ മാറ്റം വരുത്തി അനുയോജ്യമായ ഫ്രെയിം പെർ സെക്കൻഡ് തിരഞ്ഞെടുത്ത് അനിമേഷനെ എക്സ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ബാക്കി അടുത്ത വീഡിയോ ട്യൂട്ടോറിയലിൽ നിങ്ങൾക്ക് കാണാം.